ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ജോവാഞ്ചർ ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇടുക്കി ജില്ലയിലെ കുളമാവിനടുത്തായിട്ട് ഉപ്പുകുന്ന് എന്ന് പറഞ്ഞ ഒരു അടിപൊളി വ്യൂ പോയിന്റ് ഉണ്ട്. നമ്മൾ അവിടുത്തെ കാഴ്ചകളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് പോയാലോ? അതിരാവിലെ ആയതുകൊണ്ട് മുട്ടുന്നൊരു ചായ കുടിച്ചിട്ടാട്ടോ ഞങ്ങളുടെ യാത്ര ആരംഭിച്ചത്. അശോകവലയിൽ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞ് വേണം നമുക്ക് ഉപ്പുകുന്ന് വ്യൂ പോയിന്റിലെത്താൻ. നമ്മൾ ഹെയർ പിൻ വളവുകളൊക്കെ തിരിഞ്ഞാണ് നമ്മൾ അങ്ങോട്ടുള്ള യാത്ര. നേരം വെളുത്ത് വരുന്നുള്ളൂ കേട്ടോ. സൂര്യൻ ഉദിച്ച് വരുന്നതിന് മുമ്പായി വ്യൂ പോയിന്റിൽ എത്തണം എന്നുള്ള കണക്കൂട്ടിലോട് കൂടിയാണ് ഞങ്ങളുടെ യാത്ര ആരംഭിച്ചിരിക്കുന്നത്. അത് എത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുക. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഈ വലത്തേക്ക് കാണുന്ന വഴിയാട്ടോ നാടുകാണി പവലിയനയിലേക്ക് കയറി പോകുന്നത്. അവിടെ നിന്നാൽ നല്ല വ്യൂ ആണ്. കുളമാവ് പോലീസ് സ്റ്റേഷൻ്റെ സമീപത്തായിട്ടുള്ള ചെറിയൊരു ചെക്ക് ഡാം ആട്ടോ ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. അത് ഈ നമ്മൾ അങ്ങോട്ട് പോകുന്ന മെയിൻ റോഡിൻ്റെ സൈഡിലാണ്. ഇനി നമ്മൾ മുന്നോട്ട് വ്യൂ പോയിന്റിലേക്ക് പോകുന്നത് നമ്മൾ കുളമാവ് ഡാമിൻ്റെ മുകളിലേക്കിടെയാണ്. നമ്മളങ്ങനെ കുളമാവ് ഡാമിൻ്റെ മുകളിലേക്ക് പ്രവേശിക്കുക കേട്ടോ. നല്ല രീതിയിൽ വെള്ളമൊക്കെ ഉണ്ട് നമ്മുടെ ഡാമിൽ. ഈ ഡാമിൻ്റെ മുകളിൽ നിർത്തി വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനൊന്നും അവിടെ സമ്മതിക്കില്ല കേട്ടോ. ഇരുവശങ്ങളും പോലീസുകാർ പ്രൊട്ടക്ഷന് നിൽപ്പുണ്ട്. അവർ നമ്മളെ ഓടിക്കും അവിടെയൊക്കെ വണ്ടി നിർത്തിയ. കുളമാവ് ഡാമും കഴിഞ്ഞ് ഒരു 2 കിലോമീറ്ററും കൂടി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ പാറമട എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തും. അവിടെ നിന്നാട്ടോ നമ്മൾ ഈ വ്യൂ പോയിന്റിലേക്ക് തിരിയുന്നത്. ഇതാണ് പാറമട എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ വലിയ ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ വ്യൂ പോയിന്റിന് അങ്ങോട്ട് ഇവിടുന്ന് മെയിൻ റോഡിൽ നിന്ന് അങ്ങോട്ട് 2.5 കിലോമീറ്റർ ഉണ്ട്. തലേദിവസം മഴയൊക്കെ പെയ്തുകൊണ്ട് റോഡൊക്കെ നനഞ്ഞ് ഇരിക്കുക. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗി കൂടിയാണ്. ഇവിടെ ചെന്നപ്പോൾ തന്നെ വണ്ടിയിൽ നിന്ന് കാണാൻ കഴിഞ്ഞു. താഴേക്ക് നോക്കുമ്പോൾ എന്നാ അടിപൊളി ഒരു വ്യൂ ആണെന്നറിയാമോ അവിടെ. ഏതായാലും ഇവിടെ സൂര്യന് ഉദിച്ച് പ്രകാശം വരുന്നതിന് മുമ്പ് ഞങ്ങൾ സ്ഥലത്ത് എത്തിയിട്ടാണ്. ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ഞങ്ങൾ ഇവിടെ എത്തി. ഈ വ്യൂ പോയിന്റ് സ്ഥിതി ചെയ്യുന്നത് തൊടുപുഴയിൽ നിന്ന് ഏകദേശം ഒരു 30 കിലോമീറ്റർ മാറി ഉടുമ്പന്നൂർ പഞ്ചായത്തിലാണ്. അപ്പോൾ ഗേസ്, നമ്മൾ പറഞ്ഞ ഉപ്പുകുന്നിൽ തിരികെ കേട്ടോ. ഉപ്പുകുന്ന് വ്യൂ പോയിന്റിൽ നമ്മൾ ഈ കാണുന്ന വഴി കൂടെ വേണം നമുക്ക് നടന്നു പോകാൻ. നല്ല കുറേ കാടൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അങ്ങോട്ട് നടന്നു പോയി നോക്കാം നമുക്ക്. ഞങ്ങൾ വ്യൂ പോയിന്റിൽ ചെന്ന് കുറച്ച് സമയങ്ങൾ കഴിഞ്ഞപ്പോൾ അങ്ങ് ദൂരെ മലനിരകളിൽ സൂര്യകിരണങ്ങൾ അടിക്കാൻ തുടങ്ങി കേട്ടോ. എന്ത് ഭംഗിയാണ് നോക്കി. ആ കളറ് നോക്കി. രാവിലെ അതുകൊണ്ട് ഒന്നും പറയാനില്ല അതിന്. താഴ്വാരങ്ങളിൽ മഞ്ഞ് കിടക്കുന്നത് കണ്ടാൽ നമ്മൾ ഓർക്കും മഞ്ഞ് കട്ട കൂടി കിടക്കുന്നതാണെന്ന് നമുക്ക് അങ്ങനെയേ തോന്നുകയുള്ളൂ. അത്രയും ഭംഗിയാണ്. അത് നോക്കി. ഡാമിൻ്റെ വൃഷ്ടിപ്രദേശത്ത് വെള്ളം കയറി കിടക്കുന്നത് ഏകദേശം ഇതുപോലെ ആദ്യ കാഴ്ചയാണ് നമ്മൾ മഞ്ഞ് അതുപോലെ അവിടെ കിടക്കുന്നത് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ മെയിൻ റോട്ടിൽ നിന്ന് ഞങ്ങൾ ഈ കാട്ടികൾ കുറച്ച് ദൂരം അങ്ങ് പിന്നിട്ടോ. അത് നോക്കി, ഇവിടെ നോക്കി എന്തു ഭംഗിയാന്ന് പറയാം. നമുക്ക് കണ്ണെടുക്കാനേ തോന്നില്ല. പറഞ്ഞാൽ തീരാത്ത അത്ര കാഴ്ചകൾക്ക് അപ്പുറമായുള്ള സ്ഥലങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇതിൻ്റെ താഴെ നല്ല മഞ്ഞ പൂക്കളൊക്കെ വിരിഞ്ഞു നിൽപ്പുണ്ട് കേട്ടോ. ഇത്ര സുന്ദരമായ കാഴ്ചയാണെന്ന് അറിയാവോ നമുക്ക് പ്രകൃതി നമുക്ക് സമ്മാനിക്കുന്നത്. അതുപോലെ അതുകൊണ്ടോ അവിടെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ട്. മഴ കുറവായതുകൊണ്ട് വെള്ളമൊക്കെ കുറവാണ്. നമുക്ക് ഇനി അങ്ങോട്ടും പോകണം. അവിടെയൊക്കെ പോയി നമുക്ക് കാഴ്ചകൾ കാണണം. അരുവിപ്പാറ വെള്ളച്ചാട്ടം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഓക്കെ കേട്ടോ, താഴ്വാരങ്ങളിൽ മഞ്ഞു മൂടി കിടക്കുന്ന മനോഹരമായ കാഴ്ച കേട്ടോ. നമ്മുടെ മുട്ടവും തൊടുപുഴയും നല്ല നല്ല കാലാവസ്ഥയാണെങ്കിൽ നമുക്ക് ഇവിടെ എറണാകുളം ഷിപ്പ്യാർഡിൻ്റെ സ്ഥലമൊക്കെ കാണാമെന്നാണ് ഇവിടെ പറയുന്നത്. നമുക്കിപ്പം അവിടെ ചെറിയൊരു മഞ്ഞ് മൂടി കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഒന്നും വ്യക്തതയല്ല. എന്നാലും മഞ്ഞ് മൂടി കിടക്കുന്നതുണ്ടോ, മലകൾ മഞ്ഞ് മൂടി കിടക്കുന്നത്. ഇത്ര ഭംഗിയുള്ള കാഴ്ചയാണ് നമുക്ക് രാവിലെ ഇവിടെ വന്നാൽ കാണാൻ സാധിക്കുന്നത്.
ഫ്രണ്ട്സ്, ആ കാണുന്നതൊക്കെ മേത്തൊട്ടി പൂമാല ഭാഗം കേട്ടോ. അതെ, ആ മലമുകളിലൊക്കെ കാണുന്നത്. അതുകൊണ്ട് അതിൻ്റെ അപ്പുറത്തൊക്കെ മലകൾ കണ്ടോ, എന്ത് രസമാണ്, മഞ്ഞുകൂടി കിടക്കുക രാവിലെ ആയതുകൊണ്ട്. ഇനി ഇതിൻ്റെ താഴെ പിന്നെ മുത്തിയുരുണ്ടാന്ന് പറയും. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇത്രയേറെ കാഴ്ചകൾ കൊണ്ട് സമ്പന്നമായ ഒരു സ്ഥലം വേറെ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇടുക്കി എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു എന്താ പറയുക, വാക്കുകൾക്ക് അപ്പുറമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് അവിടെ കാണാൻ പറ്റുന്നത്. ഓരോ സ്ഥലങ്ങളും നമുക്ക് ഒത്തിരി ഒത്തിരി ഓർമ്മകൾ നമുക്ക് സമ്മാനിക്കും. നല്ല തണുപ്പും കോടയും ചീവീടിൻ്റെ ആരവങ്ങളും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒത്തിരി ഒത്തിരി കാഴ്ചകളും നമുക്കിവിടെ കാണാൻ പറ്റും. നമ്മൾ പാറമടയിൽ നിന്ന് വ്യൂ പോയിന്റിലേക്ക് വരുന്ന റോഡാട്ടോ ഇപ്പോൾ ആ കണ്ടത്. ഉണ്ടോ, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര സുന്ദരമായ കാഴ്ചകളാണ്. ഉണ്ടോ, ചെറിയതായിട്ട് ഈ വെള്ളം ഒഴുകി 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 താഴേക്ക് പോകുന്നത്. താഴേക്ക് നോക്കിയാൽ ഭയങ്കര കൊക്കയാട്ടോ. ചെറിയ ഗ്യാപ്പിൽ കൂടെയാണ് ഈ വെള്ളം വരുന്നത്. ഉണ്ടോ, ദൂരെ നോക്കാൻ നേരത്ത് സൂര്യൻ ഉദിച്ച് വരുന്നുണ്ടേ. നമ്മുടെ വ്യൂ പോയിൻ്റ് അവിടെ ഒരു സൂചനാ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. സഞ്ചാരികൾക്ക് വേണ്ടിയാണ്, എല്ലാവരും സൂക്ഷിക്കണം. താഴേക്ക് ഭയങ്കര ഡീപ്പായിട്ടുള്ള സ്ഥലമാണ്, അതുകൊണ്ട് അതികൂടെ നടക്കുന്നവരൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ വരുന്നവരാരും മാലിന്യങ്ങളൊന്നും വലിച്ചെറിയില്ല കേട്ടോ. അവിടെ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ ഇടാനായിട്ട് അവിടെ ഒരു ഡസ്റ്റ്ബിന്നൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാവരും അതിലിടുക. നമ്മുടെ ഭൂമിയെ നശിപ്പിക്കാതിരിക്കുക, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ അരുവിപ്പാറ അമ്പലത്തിൻ്റെ ഉള്ളിലേക്കാട്ടോ നമ്മളിപ്പോൾ പ്രവേശിക്കുന്നത്. അവിടെ നിന്നാലും നല്ല സൂപ്പർ കാഴ്ചകളാട്ടോ. ഉപ്പുകുന്നിന് സമീപമുള്ള ഒരു ചെറിയൊരു ക്ഷേത്രം കേട്ടോ ഇത്. അരുവിപ്പാറ ശ്രീദേവി ക്ഷേത്രം ആണ് ഇത് നമ്മൾ ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഫ്രണ്ടിലായിട്ട് 2-3 ചെറിയ പ്രതിഷ്ഠകളുണ്ടേ. ഇത് ഗണപതിയുടെ ഒരു പ്രതിഷ്ഠയുണ്ട്. അതുപോലെ ശ്രീ പെരിയാറ്റ് അയ്യപ്പന്റെ ഒരു പ്രതിഷ്ഠയുണ്ട്. അത് ശരിക്കും അയ്യപ്പൻ തന്നെയാ എഴുതി വെച്ചേക്കുന്നത്, പെരിയാറ്റ് അയ്യപ്പൻ എന്നാട്ടോ. അതായത് നമുക്ക് ഇവിടുന്ന് നോക്കിയാലും നല്ല വ്യൂ ആണ്. നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ നമ്മുടെ ഉപ്പുകുന്ന് വ്യൂ പോയിന്റും ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് ആ ഒരുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് ഇവിടെ നോക്കാം. നമുക്ക് ഇവിടെ മലങ്കര ഡാമൊക്കെ കാണാം കേട്ടോ. നമ്മൾ ആദ്യം പോയി വ്യൂ പോയിന്റ് കാണുന്ന കേട്ടോ. ആ റോട്ടിൽ നിന്ന് അങ്ങോട്ട് നടന്നു കയറിപ്പോയ സ്ഥലമാണ് നമ്മൾ കുറച്ചും കാണിച്ചേക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്നത് തൊടുപുഴയും മുട്ടുമാട്ടോ. ആ പുക കാണുന്ന കേട്ടോ നമ്മുടെ മുട്ടത്തെ പ്ലൈവുഡ് ഫാക്ടറി എന്നുള്ള പുകയാട്ടോ ആ കാണുന്നത്. എത്ര മനോഹരമാണെന്ന് നോക്കി. ഇവിടെ ഈ പുൽമേടുകളൊന്നും ഇല്ലാതെ വേനൽക്കാലത്തൊക്കെയാണ് വരുന്നെങ്കിൽ ഇവിടെ ഭയങ്കര ഭീതിപ്പെടുത്തുന്ന ഒരു ദൃശ്യമായിരിക്കും കേട്ടോ നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അത്രയും ഡീപ്പായ സ്ഥലമാണ്. ഇവിടെ മൃഗങ്ങളുടെ സാന്നിധ്യമൊന്നും ഇല്ലയെന്നാണ് ഇവിടുത്തെ നാട്ടുകാരുടെ അഭിപ്രായം. എന്നാലും ഞങ്ങൾ വന്നപ്പോൾ ചെറിയ ആനയുടെ ഒരു മണമൊക്കെ കിട്ടി. ഞങ്ങളിവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത് അത് കേഴയുടെ മണമാണ്. കേഴയുടെ മണവും ആനയുടെ മണവും ഒന്ന് തന്നെയാണെന്നാണ് അവർ അഭിപ്രായം പറഞ്ഞത്. എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ എല്ലാവരും വരുന്നത് സൂക്ഷിക്കുക. പിന്നെ ഇവിടെ പുഴു ഉണ്ട് കേട്ടോ, ബ്ലഡ് കുടിക്കുന്ന പുഴു. ഇവിടെ നിന്നാൽ നമുക്ക് കുളമാവ് ഡാമിൻ്റെ ദൃശ്യമൊക്കെ നമുക്ക് വളരെ ഭംഗിയായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റും ഇവിടെ. ഇവിടെ നോക്കിയാൽ ആ മരത്തിൻ്റെ ഇടയിൽ കൂടി നോക്കുവാണെങ്കിൽ സൂക്ഷിച്ച് നോക്കി ഒരു വെള്ളച്ചാട്ടം നമുക്ക് കാണാം കേട്ടോ. കുളമാവ് കൂടി ഇടുക്കിയോ രാമക്കൽമേട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്ന സഞ്ചാരികളുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലം മിസ്സാക്കരുത് കേട്ടോ. അത്ര നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ് ഇത്. മെയിൻ റോട്ടിൽ നിന്ന് ഒരു 5 മിനിറ്റ് യാത്ര ചെയ്താൽ ഈ വ്യൂ പോയിന്റിൽ എത്താൻ പറ്റും.
അധികം ആർക്കും അറിയത്തില്ലാത്തൊരു സ്ഥലം കൂടിയാണ് ഈ വ്യൂ പോയിൻ്റ്. ഉപ്പുകുന്ന് വ്യൂ പോയിന്റിലേക്കുള്ള വഴി ബസ് റൂട്ടാട്ടോ. ഒരു KSRTC ബസ് നമ്മുടെ പാറമട വരെ സർവീസ് നടത്തുന്നുണ്ട്, തൊടുപുഴയിൽ അതായത് ചീനിക്കുഴി വഴി. 2 or 3 ട്രിപ്പ് ഉള്ളെന്ന് തോന്നുന്നു. എത്ര ട്രിപ്പ് ഉണ്ടെന്ന് അറിയത്തില്ല, അത് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് മെയിൻ റോട്ടിൽ വന്നിട്ടോ, നമ്മുടെ പാറമട എന്ന് പറയുന്ന സ്ഥലത്ത്. അവിടെ വന്നപ്പം നമ്മുടെ വാനരന്മാരുടെ അതിശയിപ്പിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റി. എത്രണ്ണാന്നറിയാം, അവന്മാർ വണ്ടിയൊക്കെ കണ്ടപ്പോൾ വല്ലതും കിട്ടുമെന്ന് ഓർത്തുകൊണ്ടാന്ന് തോന്നുന്നു. അവിടെ രാവിലെ ഏതാണ് നമ്മുടെ കയ്യിലുണ്ടോ വല്ലതും ഉള്ളത്? ഇവിടെ എങ്ങനെ എത്തിച്ചേരാൻ പറ്റുമെന്ന് ഇനി ഞാൻ നിങ്ങളോട് പറയാട്ടോ. തൊടുപുഴയിൽ നിന്നും ഈ വ്യൂ പോയിന്റിൽ എത്തിപ്പെടാൻ നമുക്ക് 2 വഴികളാണുള്ളത്. ഇതിലെ മെയിൻ വഴി എന്ന് പറയുന്നത് നമ്മുടെ തൊടുപുഴയിൽ നിന്ന് മുട്ടൻകുടി ഇടുക്കി പോകുമ്പോൾ പാറമട എന്ന് പറഞ്ഞൊരു സ്ഥലം വരും. അവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ മാറിയാൽ നമുക്ക് ഈ സ്ഥലത്ത് എത്തിച്ചേരാം. പിന്നെ അടുത്ത ഒരു വഴി എന്ന് പറയുന്നത് നമ്മുടെ തൊടുപുഴ കരിമണ്ണൂർ ഒരു ചീനിക്കുഴിയിൽ നിന്നും നമുക്ക് ഈ പാറമടയിൽ എത്താം കേട്ടോ. അതും നമ്മുടെ ഈ ഉപ്പുകുന്ന് വ്യൂ പോയിൻ്റ് സൈഡിൽ കൂടിയാണ് ആ വഴി പാറമടയിൽ എത്തിച്ചേരുന്നത്. ഇവിടുന്ന് ഇടത്തേക്ക് കേട്ടോ തുമ്പിച്ചിമലയ്ക്ക് കയറി പോകുന്നത്. ഇതുപോലെ റോഡിൻ്റെ മധ്യത്തിലായിട്ട് കിണർ കാര്യങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് കാണണമെങ്കിൽ നമ്മുടെ ഇടുക്കി റൂട്ട് തന്നെ വരണം. വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ, എനിക്കറിയത്തില്ല. വളരെ വർഷങ്ങൾ പഴക്കമുള്ള കിണറാട്ടോ ഇത്. ഈ റോഡിന് വീതി കൂട്ടി വന്നപ്പോൾ ഈ കിണർ ഇതിൻ്റെ മധ്യത്തിലായതാണെന്ന് തോന്നുന്നു കേട്ടോ. കുടിവെള്ള സ്രോതസ് നശിപ്പിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് അവർ നല്ല ഭംഗിയായിട്ട് സൈഡൊക്കെ കെട്ടി നടുക്ക് ഗ്രില്ലൊക്കെ ഇട്ട് വേസ്റ്റുകളൊന്നും അകത്ത് വീഴാതെ നല്ല ഭംഗിയായിട്ട് തന്നെ അവരത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു ഫോറസ്റ്റിൻ്റെ ഒരു ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കുരുതിക്കുളം എന്ന് പറയുന്ന സ്ഥലം ഇത് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ്. അങ്ങനെ സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ വീഡിയോ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ മാർഗനിർദ്ദേശങ്ങളും വിലപ്പെട്ട അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഇടുക. ഇനി അടുത്ത അടിപൊളി ഒരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഔട്ട്.